രണ്ട് ബോക്സുകൾ ഈ വീട്ടിലെത്തിയിട്ട് കുറച്ചധികം ദിവസങ്ങളായി. അപ്പം നമുക്ക് ഇന്ന് ഈ ബോക്സ് അൺബോക്സ് ചെയ്യാം. നമ്മൾ കുറേ അധികം സാധനങ്ങൾ ഓർഡർ ചെയ്യുമ്പം പ്രതീക്ഷിക്കാതെ ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? ആ ഒരു സന്തോഷമാണ് ഇത് ഈ സാധനം പൊട്ടിച്ചപ്പോൾ കിട്ടിയത്. കാരണം ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല. അങ്ങനെ പെട്ടി തുറന്ന് സാധനങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇത്രയും അധികം എക്സ്ട്രാ ചവറുകൾ കിട്ടി. എന്തിനാന്ന് എനിക്കറിയത്തില്ല. 1 2 3 4 5 6 7 കുഞ്ഞു സാധനങ്ങൾക്ക് ഇത്രയും വലിയ പെട്ടി എന്തിനാന്ന് ഞാൻ പിന്നെ ആലോചിച്ചത്. 1ഉം 2ഉം പ്രൊഡക്റ്റിന്റെ റിവ്യൂ ഞാൻ ഓൾറെഡി ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടുപോകുക. ഡാംഡോക്കിന്റെ 10% വിറ്റാമിൻ സി ഫേസ് സിറം. ഇത് ആദ്യമായിട്ടാണ് മേടിക്കുന്നത്. യൂസ് ചെയ്തിട്ട് റിവ്യൂ പറയാം. അടുത്ത ഡെർമാക്കോഡ് 2% കോജിക് ആസിഡിന്റെ ഫേസ് സിറം. ഇതിന്റെ സെക്കൻഡ് ബോട്ടിലാണ്. റിവ്യൂ ഞാൻ ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം. സ്കിൻ കെയർ മാത്രം പോരല്ലോ, ഹെയർ കെയറും വേണം. അതിന് പറ്റിയ ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ് ആൽസ് ഗുഡ്നെസിന്റെ ഈ ഒരു ആന്റി ഹെയർ ഫോൾ സ്കാൽപ് സിറം. ഈ ഒരു പ്രൊഡക്റ്റിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഷോർട്സ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കണ്ടു നോക്കുക. പിന്നെ അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. എന്റെ വീഡിയോസ് കാണുന്നവർ ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. ബൈ.